കേരളത്തിന് അനുവദിച്ച രണ്ടാം വന്ദേ ഭാരതിന്റെ ഫ്ളാഗ് ഓഫ് ഇന്ന് കാസർഗോട്ട് നടക്കും. ഇതുൾപ്പെടെ രാജ്യത്തെ വിവിധ സോണുകളിലായി അനുവദിച്ച 9 വന്ദേ ഭാരത് ട്രെയിനുകളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെ നിർവഹിക്കും. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് 12:30 നടക്കുന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മന്ത്രി വി അബ്ദുറഹ്മാൻ എന്നിവർ പങ്കെടുക്കും. ഉദ്ഘാടന യാത്രയിൽ ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമായിരിക്കും അവസരമുണ്ടാവുക. ചൊവ്വാഴ്ച മുതൽ ട്രെയിനിന്റെ റെഗുലർ സർവീസുകൾ ആരംഭിക്കും. അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. കാസർഗോഡ് നിന്ന് അരുൺ, ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു അരുൺ? ആ റിജിത്, കേരളത്തിന് അനുവദിച്ച രണ്ടാം വന്ദേ ഭാരത് ഉൾപ്പെടെ രാജ്യത്തെ വിവിധ സോണുകളിലായിട്ടുള്ള 9 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസിലൂടെയാണ് നിർവഹിക്കുക. ആ കാസർഗോട്ടെ ഫ്ളാഗ് ഓഫ് പരിപാടി 12:30 ഉച്ചക്ക് 12:30 നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ചടങ്ങിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, അതോടൊപ്പം തന്നെ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കും. നേരത്തെ അറിയിച്ച് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഫ്ളാഗ് ഓഫ് പരിപാടിക്ക് അല്ലെങ്കിൽ ഉദ്ഘാടന പരിപാടിക്ക് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട് എന്നതാണ് റെയിൽവേ വൃത്തങ്ങൾ അറിയിക്കുന്നത്. കൃത്യം 12:30 തന്നെ ഫ്ളാഗ് ഓഫ് പൂർത്തീകരിച്ച് ട്രെയിൻ പുറപ്പെടും. ഇന്ന് അനുവദിക്കപ്പെട്ട എല്ലാ സ്റ്റോപ്പുകളിലും ട്രെയിനിന് സ്വീകരണ പരിപാടികൾ ഉൾപ്പെടെ നിശ്ചയിച്ചിട്ടുണ്ട്. വലിയ പൊതുജന സാന്നിധ്യം ഇതിലുണ്ടാകുമെന്നതാണ് റെയിൽവേ വൃത്തങ്ങൾ തന്നെ പ്രതീക്ഷിക്കുന്നത്. ഉദ്ഘാടന യാത്രയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമേ യാത്രാ അവസരം ഉണ്ടാവുകയുള്ളൂ. അത് ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട, നേരത്തെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട സ്കൂൾ വിദ്യാർത്ഥികൾ, മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയായിരിക്കും ആദ്യ ഉദ്ഘാടന യാത്രയിൽ അവർക്കായിരിക്കും അവസരമുണ്ടാവുക. അതിനുശേഷം 26-ാം തീയതി ചൊവ്വാഴ്ചയാണ് ട്രെയിനിന്റെ ആദ്യ റെഗുലർ സർവീസ് ആരംഭിക്കുന്നത്. വൈകിട്ട് 4-5 തിരുവനന്തപുരത്തു നിന്നാണ് രണ്ടാം വന്ദേ ഭാരതിന്റെ ആദ്യ റെഗുലർ സർവീസുകൾ ആരംഭിക്കുന്നത്. ഇതിന്റെ ടിക്കറ്റ് ഉൾപ്പെടെ, ടിക്കറ്റ് നിരക്ക് ഉൾപ്പെടെ പുറത്തുവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റിസർവേഷൻ ഉൾപ്പെടെ ആരംഭിച്ചിട്ടുണ്ട്. റെയിൽവേ അറിയിക്കുന്നതനുസരിച്ച് ആദ്യ ദിനങ്ങളിൽ തന്നെ വലിയ പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തുണ്ടാകുന്നുണ്ട് എന്നതാണ്, ഈ റിസർവേഷൻ ഉൾപ്പെടെ മികച്ച പ്രതികരണം ഉണ്ടാകുന്നുണ്ട് എന്നതാണ് അറിയിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ തിരൂർ ഉൾപ്പെടെ 9 സ്റ്റോപ്പുകളാണുള്ളത്. കാസർഗോഡ് നിന്ന് പുറപ്പെട്ടാൽ പിന്നീടുള്ളത് കണ്ണൂർ, കോഴിക്കോട്, തിരൂർ, ഷൊർണൂർ, തൃശൂർ, എറണാകുളം സൗത്ത്, ആലപ്പുഴ, കൊല്ലം, അതിനുശേഷമായിരിക്കും തിരുവനന്തപുരം ഈ ട്രെയിൻ അതിന്റെ സർവീസ് അവസാനിപ്പിക്കുക. അത്തരത്തിൽ 9 സ്റ്റോപ്പുകൾ ഉൾപ്പെടെ ഉള്ള രണ്ടാം വന്ദേ ഭാരതിനെ വലിയ ആവേശത്തോടു കൂടിയാണ് ജനങ്ങൾ സ്വീകരിക്കുന്നത്. ഇന്ന് അതിന്റെ ഫ്ളാഗ് ഓഫ് കാസർഗോട്ട് നിന്ന് ഫ്ളാഗ് ഓഫ് ചടങ്ങുകൾ പൂർത്തീകരിക്കും. 12:30 തന്നെ ട്രെയിൻ പുറപ്പെടും. ഇന്ന് ഉദ്ഘാടന യാത്ര മുഴുവൻ സ്റ്റോപ്പുകളിലും വിവിധ തരത്തിലുള്ള പരിപാടികൾ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ ഉൾപ്പെടെ വലിയ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് റെയിൽവേ പ്രതീക്ഷിക്കുന്നത്. ഉദ്ഘാടന പരിപാടിക്ക് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് റെയിൽവേ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ശരി, കാസർഗോഡ് നിന്ന് അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. രണ്ടാം വന്ദേ ഭാരതിന്റെ ഫ്ളാഗ് ഓഫ് ഇന്ന് ഉച്ചയ്ക്ക് 12:30.